എൻ്റെ ഫാദർ ചെറിയാച്ചൻ എല്ലാവരും വിളിക്കും പുള്ളിക്കാരൻ വേണ്ട. അദ്ദേഹം പിന്നെ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരിൽ അധികാര കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ട്രേഡ് യൂണിയൻ രംഗത്തൊക്കെ ഒത്തിരി കശുവണ്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ച് യൂണിയൻ ഒക്കെ ഉണ്ടാക്കി അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത, അവർക്ക് വേണ്ടി പോരാടിയ, അവർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മുന്നിൽ നിന്ന ഒരാളാണ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതെ അതെ അതെ. എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ വീട്ടിൽ രാവിലെ ഒരു 10, 12, 15 കശുവണ്ടി തൊഴിലാളികൾ കാണും. അപ്പച്ചനെ കാണാനായിട്ടും കാര്യങ്ങൾ സാധിക്കാനായിട്ടും ഈ പ്രോബ്ലം ഫണ്ട് റെഡിയാക്കാനായിട്ടും എല്ലാം വരുന്നത്. അങ്ങനെ ഇരിക്കെ അപ്പച്ചൻ ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം INDUC പ്രസ്ഥാനം വളർത്തിയെടുത്ത് വെളിയം പഞ്ചായത്തിൽ, അത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ INDUC പ്രസ്ഥാനം വളർത്തിയെടുത്തതിന് ശേഷം പുള്ളിക്ക് മുകളിലോട്ട് ഉയരാനൊരവസരം ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ കൊടുത്തിട്ടില്ല. അതാണ് അതിൽ ഏറ്റവും വലിയ. പിന്നെ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തൊരു സംഭവം, ഇവിടുത്തെ DCC പ്രസിഡന്റ് മിസ്സസ് കൃഷ്ണ, എന്താണ് ബിന്ദു കൃഷ്ണ, ഇവിടെ വന്നിരുന്നു. ഓടനാവട്ടത്ത് വന്നപ്പോൾ എൻ്റെ അപ്പച്ചൻ അവൻ ബെഡിലായിരുന്നു. ഒന്ന് കാണാൻ പോലും തയ്യാറായില്ല ആ സ്ത്രീ. ആരായിരുന്നു ചെറിയാച്ചൻ? അത് ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ അത് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കേണ്ട ഒരു കടമയായിരുന്നു അവർ ചെയ്തില്ലത്. മുഖ്യമന്ത്രി വഹിച്ച ആളായിരുന്നു ഈ ചെറിയാച്ചൻ എന്ന് പറഞ്ഞ വ്യക്തി. ഇവിടെ നിന്നും 10-200 കശുവണ്ടി തൊഴിലാളികളെ കയറ്റി ഡൽഹിയിൽ കൊണ്ടുപോയി മീറ്റിങ്ങിന് കൊണ്ടുപോയി തിരിച്ചു വന്നതാ എഴുകോൺ സത്യശീലൻ എന്ന് പറയുന്ന സാറും എൻ്റെ അപ്പച്ചനും ചെറിയാച്ചൻ ചെയ്തതാണ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം അതിനകത്ത് പറയാനുള്ള റീസൺ, ഞാൻ ഈ റീസെൻ്റ് ഓടനാവടത്ത് തുടങ്ങിയപ്പോൾ ഓടനാവടത്ത് INDUC ഒരു സംസ്ഥാന ഒരു മീറ്റിംഗ് നടക്കുന്നത് അവിടെ. അന്നേരം വൈകിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. രാവിലെ മീറ്റിംഗാണ്, ആരോ വരുന്നുണ്ട്, മിസ്റ്റർ രാജശേഖരനാണോ വരുന്നതെന്ന് സംശയമുണ്ട്, സൂര്യയുടെ രാജശേഖരൻ. അപ്പോൾ അവിടെ കൊടി കെട്ടുന്നു, തോരണങ്ങൾ വലിച്ചു കെട്ടുന്നു. അത് അവർ ബംഗാളി പയ്യന്മാരാണ് കെട്ടുന്നത്, കോൺഗ്രസ്സുകാരല്ല. അപ്പൊ അതിൽ ഒരാള് മുട്ട രാമചന്ദ്രൻ എന്ന് പറയുന്ന അണ്ണൻ. എന്നോട് നമുക്ക് ബംഗാളികൾ കോൺഗ്രസ് രാജ്യം മൊത്തം ഉള്ളൊരു പാർട്ടിയാണ്, ബംഗാളികൾക്ക് അവര് കോൺഗ്രസ്സുകാരായിരിക്കാം. അതിനകത്തിപ്പം വേറെ നമ്മൾ വേറെ രീതിയിൽ ചിന്തിക്കേണ്ട കാര്യമില്ല. കേരളത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു പാർട്ടി അല്ല കോൺഗ്രസ് പ്രസ്ഥാനം. കോൺഗ്രസ് പ്രസ്ഥാനം ബംഗാൾ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ട്. അവർ ചിലപ്പോൾ കോൺഗ്രസ്സുകാരായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവർ കൊടി കിട്ടിയത്. അന്നേരം എൻ്റെ കൂടെ രാമേന്ദ്രനും പറഞ്ഞു, മോനെ ചെറിയാച്ചൻ ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ പുറകെ പോകേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. ചെറിയാച്ചൻ്റെ പുറയിൽ ഒരു 10-50 തൊഴിലാളികൾ ജോലി പണയം വെച്ച് എന്ത് ജോലി വരെ കളഞ്ഞിട്ട്, വീട്ടു ജോലി വരെ കളഞ്ഞിട്ട് ചെറിയാച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത് കെട്ടാനും പിടിക്കാനും എല്ലാം രാത്രികാലം ഞങ്ങൾ ഇതിലൊന്നും പോകണ്ടായിരുന്നു. താങ്കളുടെ അഭിപ്രായത്തിൽ കൂലിക്കാലിനെ വെച്ച് ബംഗാളികളെ വെച്ച് അന്യ സംസ്ഥാന തൊഴിലാളികളെ വെച്ച് ചെയ്യിക്കുന്നതാണോ ചെയ്യേണ്ട സാഹചര്യം വെളിയം പഞ്ചായത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാകുകയും ചെയ്യും. കാരണം അമ്മാതിരി വൃത്തികെട്ട പണികളാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കോൺഗ്രസ് ഉയരണമെന്ന് ഒരു താല്പര്യമില്ല, അവർക്ക് പൊളിറ്റിക്സ് മാത്രം മതി. ഇവിടെ ഒരു പ്രാവശ്യം ചരിത്രത്തിൽ ആദ്യമായിട്ട് വെളിയം പഞ്ചായത്തിൽ കോൺഗ്രസ് UDF ഭരിക്കാനൊരു സാഹചര്യം ഉണ്ടായി, ഒരു സീറ്റിൻ്റെ വ്യത്യാസത്തിൽ. ഈക്വലായിരുന്ന സീറ്റും ഒരു സീറ്റിൻ്റെ വ്യത്യാസത്തിൽ. അന്ന് ഈ ഒരു സീറ്റ് UDFന് കിട്ടിയിരുന്നു എങ്കിൽ ഈ വെളിയം പഞ്ചായത്ത് UDF ഭരിച്ചിരുന്നേനെ. അതിനകത്ത് ഈ കോൺഗ്രസ്സിലെ ഇവിടുത്തെ തലത്തൊട്ടപ്പന്മാർ അന്ന് കാണിച്ച വൃത്തികേട്, അന്ന് ആ ഒരൊറ്റ വൃത്തികേട് കൊണ്ടാണ് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് UDF ഭരണം നഷ്ടപ്പെട്ടത്. അത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളത്തിൽ ഏത് പഞ്ചായത്ത് UDFന് പിടിക്കാൻ സാധ്യത ഉണ്ടെങ്കിലും വെളിയം പഞ്ചായത്ത് കിട്ടത്തില്ല. അതൊരു ചാൻസ് ഉണ്ടായിരുന്നു, ആ ചാൻസ് ഇവർ സ്വയം നശിപ്പിച്ചതാണ് ഈ വെളിയം പഞ്ചായത്തിലെ കോൺഗ്രസ്സുകാർ. പിന്നെ എൻ്റെ അപ്പച്ചൻ കുടുംബസ്വത്ത് ഉണ്ടായത് കൊണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ടാക്കിയിട്ട് സ്വത്തുക്കളൊക്കെ ഉണ്ടായത് കൊണ്ട് ഞങ്ങളൊന്നും വലിയ വാടുപെടാതെ ഈ നിലയിൽ എത്താൻ കഴിഞ്ഞു. എൻ്റെ അപ്പച്ചന് പാർട്ടിയിൽ ഉയരാനുള്ള ഒരവസരം പോലും ഇവർ കൊടുത്തിട്ടില്ല ഇപ്പോഴും വരെ. ഈ ബിന്ദു കൃഷ്ണ ഓടനാവട്ട് വന്ന സംഭവം എന്നെ മാനസികമായിട്ട് ഒരുപാട് ഫീൽ ചെയ്യിപ്പിച്ചൊരു സംഭവമാണ്. ഇതെനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിച്ച് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി അറിയിക്കണോ താല്പര്യമുണ്ട് എനിക്ക്. ഞാൻ അതിന് വീഡിയോ എടുക്കാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുക ഈ പഞ്ചായത്തിലെ ഡീറ്റെയിൽസ് എല്ലാം വെച്ച്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു കോൺഗ്രസ്സുകാരനായി ജനിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഒരു അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം അതിനകത്ത് പ്രവർത്തിച്ചു വന്നു. അവസാനം കോൺഗ്രസ്സുകാരനായി ആയിട്ടാണ് അദ്ദേഹം മരിച്ചത്. അതിന്റെ ഒരു രോക്ഷമായിട്ടാണ് വർഗീസിന്റെ ഈ തുറന്നു പറച്ചിൽ എന്ന് നമുക്ക് കരുതാം. അതവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയം നമുക്ക് സംസാരിക്കാം. അത് വിഷമമാണ്, രോഷമല്ല, എന്റെ വിഷമമാണ്. ഒരാണ്ട് ചാൻസ്, അതായത് അറ്റ്ലീസ്റ്റ് ഒരു പഞ്ചായത്ത് മെമ്പർ ചാൻസ് പോലും ഇവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം വെളിയൻ പഞ്ചായത്തിൽ വളരില്ല.